എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ഹെൽപ്പ് ഫോർ ആനിമൽസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ. ഇത്ര നാൾ നിങ്ങൾ എന്നെ കണ്ടിരുന്നത് ഇങ്ങനെ ആവില്ല, വേറൊരു മുഖത്തോടെ ആയിരിക്കും. എന്നെ അറിയുന്നവർക്ക് എന്നെ അറിയാം. എന്നെ അറിയാത്ത എൻ്റെ പുതിയ സബ്സ്ക്രൈബേഴ്സിനോട് പറയണം, ഇതാണ് ശരിക്കുള്ള ഞാൻ. ഇനി മുതൽ ഇങ്ങനെ ആയിരിക്കും. പിന്നെ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വീഡിയോ കുറച്ച് ഒരു സങ്കടമുള്ള കഥയാണ്. അത് എന്നെപ്പോലുള്ളവർ നേരിടുന്ന, അത് ഞങ്ങൾ മിണ്ടാപ്രാണികളെ സഹായിക്കുന്ന ഞങ്ങൾ നേരിടുന്ന ഞങ്ങളുടെ അനുഭവമാണ്. ആ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. നിങ്ങളാൽ കഴിയുന്ന സ്നേഹം ഈ പാവം മിണ്ടാപ്രാണികൾക്ക് നൽകുക. നിങ്ങളെ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക. എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് ഈ ലോക്ക്ഡൗൺ സമയത്തൊക്കെ. നമ്മൾ മിണ്ടാപ്രാണികൾക്ക്, ഞാനും നിഷ ടീച്ചറും ഭക്ഷണം കൊടുക്കാൻ പോകുമ്പോഴൊക്കെ അത് കണ്ടിട്ട് പലരും സഹായിക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, പറയണട്ടെ, എന്താ വേണ്ടതെന്ന് ചോദിക്കുന്ന മനസ്സുകൾ. അതേപോലെ തന്നെ നായ എന്നെ തൊടാൻ, നായ നജസ്സാണ്, നായ ഹറാമാണ് എന്ന് പറയുന്ന ചില ആളുകൾക്കിടയിലുള്ള നല്ല ആളുകൾ. അത് പറയുന്നത് അവരുടേതായ ശരികളാണ്, നമ്മളത് വിശ്വസിക്കുന്നു. അവരുടേതായ ശരികൾ ഉണ്ടായിരിക്കാം. പക്ഷെ അത് അന്ധമായിട്ട് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അതിൽ നിന്നും വേറിട്ട് കുറെ നല്ല രീതിയിൽ ചിന്തിക്കുന്ന എൻ്റെ സുഹൃത്ത് മുജീബക്ക അടക്കം ഒരുപാട് നല്ല ഉസ്താദ്മാര്, മൊയിലിയക്കന്മാര്, പള്ളിയുടെ അടുത്ത് ഞാൻ ഭക്ഷണം കൊടുത്തിരുന്നു. ആ സമയത്ത് ഇത് ഒരു ഉസ്താദ് പറഞ്ഞിട്ടത്, ഞങ്ങൾ കൂടി ചെയ്യേണ്ട ഒരു കർമ്മമാണ്, നീ അത് നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, എന്ത് സഹായം വേണ്ടതെന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടെ സഹായിക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കുകയും ആ നായകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് വെള്ളം എടുക്കാനുള്ള സൗകര്യം ഒരുക്കി തരികയും ചെയ്ത ഒരുപാട് ഉസ്താദുമാരുണ്ട്. എൻ്റെ പരിചയത്തിൽ ഒരുപാട് ഉസ്താദുമാരുണ്ട് മിണ്ടാപ്രാണികളെ സഹായിക്കാൻ. അങ്ങനെ ഒരുപാട് നല്ല മനസ്സിലാവും. നിങ്ങളും അങ്ങനെയുള്ള അതിലൊരാളായി മാറണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തണം. എന്നാലേ ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഈ മിണ്ടാപ്രാണികൾക്ക് വേണ്ടിയുള്ള ഒരു സപ്പോർട്ടാണ് നിങ്ങളുടെ സബ്സ്ക്രൈബ്. പിന്നെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ ഈ മിണ്ടാപ്രാണികൾ സപ്പോർട്ടാണ്. പിന്നെ എന്നെ നെഞ്ചോട് തീർച്ച സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഇപ്പോഴുള്ള സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട്, നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കുള്ള സ്ഥാനം എന്നും എൻ്റെ ഹൃദയത്തിലാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു തെരുവ് നായയുടെ ഒരു സങ്കട കഥയാണ്. ഒരു അമ്മ നായ തെരുവിൽ വണ്ടി അടിച്ച്, റോഡ് സൈഡിൽ വണ്ടി അടിച്ച് ഒരുപാട് നായകളെ ഞാൻ മറവ് ചെയ്തിട്ടുണ്ട്, കുഴിച്ചിട്ടിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഇല്ലാത്തൊരു സങ്കടം, ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു അന്ന് സംഭവിച്ചത്. അതായത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ മഹേഷാണ് വിളിച്ച് പറഞ്ഞത്, ഇങ്ങനെ ഒരു നായനെ വണ്ടി അടിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അവിടെ പോകേണ്ടി വന്നത് റോഡരികിൽ. അങ്ങനെ അവിടെ ചാക്കിട്ട് റോഡരികിൽ മൂടി വെച്ചിട്ടായിരുന്നു. കുഴിച്ചിടുന്ന ആരും തയ്യാറാവുന്നില്ല. അങ്ങനെ ഞാൻ പോയപ്പോൾ കുഴിയൊക്കെ കുത്തി, റോഡരികിൽ തന്നെ കുഴിയൊക്കെ കുത്തി അതിനെ എടുക്കാൻ വേണ്ടി ഞാൻ പോയപ്പോഴാണ്, അതിനെ പൊക്കി എടുക്കുമ്പോഴാണ് ശ്രദ്ധിച്ചത് അതിൻ്റെ നിറഞ്ഞ മുലയിൽ നിന്ന് പാല് വരുന്നുണ്ടായിരുന്നു. അത് പ്രസവിച്ചിട്ട് അധികം നാളായിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ചങ്ക് തകർന്നു പോയി, വല്ലാത്തൊരു വിഷമായി പോയി. അതിൻ്റെ കുഞ്ഞുങ്ങളെ എവിടെയാന്ന് കണ്ടുപിടിക്കാൻ പോലും പറ്റിയില്ല. അത് വല്ലാത്തൊരു വിഷമായി. അപ്പം തൻ്റെ കുഞ്ഞുങ്ങളെ ഭക്ഷണം തേടി പോയിട്ട് തൻ്റെ കുഞ്ഞുങ്ങളെ അടുത്ത് തിരിച്ച് എത്താൻ വേണ്ടിയിട്ട് റോഡ് മുറിഞ്ഞ് കിടക്കുന്നതിലാണ് ഏതോ വാഹനം അടിച്ചാണ്. ഒരു അപേക്ഷ ഉണ്ട്, എന്തായാലും വണ്ടി ഓടിക്കുമ്പോൾ റോഡായിരിക്കും നിങ്ങളുടെ ശ്രദ്ധ മുന്നിലോട്ടും മാത്രമല്ല സൈഡിലോട്ടും വേണം. കാരണം ഏത് സമയത്താണ് മനുഷ്യരായാലും മിണ്ടാപ്രാണികൾ റോഡ് ക്രോസ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഹൈവേയിൽ നിങ്ങൾ സ്പീഡിൽ പോയിക്കോളൂ, പക്ഷെ ഒരു ശ്രദ്ധ എപ്പോഴും ഏത് ഭാഗത്തു നിന്നാണ് നമ്മളെ ആരെങ്കിലും ചാടുക, ഓവർടേക്ക് ചെയ്യുക, അല്ലെങ്കിൽ ക്രോസ് ചെയ്യുക എന്നുള്ള ഒരു ശ്രദ്ധ നല്ലൊരു ഡ്രൈവർക്ക് വേണ്ട ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഒരിക്കലും അത് മറക്കരുത്. എന്തായാലും നിങ്ങൾ വീഡിയോ കാണുക.